കുന്നംകുളം ആർത്താറ്റ് സിംഹാസനപ്പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പുണ്യവാനായ ശ്ലേബ മോറസ്താത്യൂസ് ബാവായുടെ സംക്ഷിപ്ത ജീവചരിത്രം. ചരിത്രപ്രസിദ്ധമായ മെസപ്പൊട്ടോമിയയിലെ കഫർസു ഗ്രാമത്തിൽ അബാക്കർ കുടുംബത്തിൽ സൽബിയുടെയും നമ്പുവിന്റെയും മകനായി ക്രിസ്തുവർഷം 1854 ശ്ലേബ ഗോജാതനായി മലങ്കരയിലേക്ക് പാത്രീർക്ക പ്രതിനിധിയായി നിയോഗിക്കപ്പെട്ട മോർ അതാനാസിയോസ് ഷെമോവൻ ബാവായുടെ കൂടെ ശിഷ്യനായ ശ്ലേബ ഷെമാശൻ തനിക്ക് 27 വയസ്സുള്ളപ്പോൾ മലങ്കരയിൽ വന്നു. അന്നുമുതൽ മലങ്കര സഭയെക്കുറിച്ചുള്ള ചിന്തകൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. അദ്ദേഹം മലങ്കര സഭയെ അത്യധികം സ്നേഹിച്ചു. അന്ത്യോക്യ പ്രതിനിധിയായി ഒസ്താദിയോസ് എന്ന പേരിൽ മെത്രാപ്പോലിത്തയായി വാഴിക്കപ്പെട്ട് മലങ്കരയിലേക്ക് അയക്കപ്പെട്ട പിതാവ് മലങ്കരയിലെ സഭാമക്കളുടെ കലഹത്തെ ഓർത്ത് ദുഃഖിക്കുകയും വഴക്ക് തീർക്കുവാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്തു. പ്രസംഗത്തിലൂടെ മാത്രമല്ല, ലേഖനങ്ങൾ എഴുതിയും അദ്ദേഹം സുവിശേഷ പ്രചരണം നടത്തി. മ്ശീഹൈക്യ സ്വഭാവം, യാക്കോബായക്കാർ എന്നീ പുസ്തകങ്ങൾ അദ്ദേഹം സുറിയാനി ഭാഷയിൽ എഴുതി. 1920 കുന്നംകുളം ആർത്താറ്റ് സിംഹാസന പള്ളിക്ക് തറക്കല്ലിട്ട് അവിടെ താമസമാക്കിയ ശാന്തനും നിഷ്കളങ്കനും ഭക്ത ശിരോമണിയുമായ വന്യപിതാവ് 1930 കർത്തൃസന്നിധിയിലേക്ക് എടുക്കപ്പെട്ടു. വന്യപിതാവിന്റെ ഭൗതിക ശരീരം വിശ്രമം കൊള്ളുന്ന ആർത്താറ്റ് സിംഹാസന പള്ളിയിലെ കബറിടം നാനാജാതി മതസ്ഥർക്കും അനുഗ്രഹങ്ങളെ പകർന്നു കൊടുക്കുന്നു. പരിശുദ്ധ ബാവായുടെ 60th ശ്രാദ്ധ പെരുന്നാൾ ആഘോഷിക്കുന്ന 1990 March 25 ഇപ്രകാരം ഒരു കാസറ്റ് പ്രസിദ്ധീകരിക്കുവാൻ കൃപ ചെയ്ത ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ഇത് പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി താല്പര്യപ്പെടുകയും പ്രയത്നിക്കുകയും ചെയ്ത ഏവർക്കും ആർത്താറ്റ് കുന്നംകുളം സിംഹാസന പള്ളിയുടെ അഭിവന്യ മോർ ഒസ്താദിയോസ് ബെന്യാമിൻ ജോസഫ് മെത്രാപ്പോലീത്ത തിരുമനസ്സുകൊണ്ട് പുണ്യവാനായ മോർ ഒസ്താദിയോസ് ബാവായുടെ മധ്യസ്ഥതയിൽ ആശ്രയിച്ച് അനുഗ്രഹങ്ങൾ ചൊരിയുകയും ഈ പ്രശംസനീയമായ സംരംഭത്തിന് സർവവിധ മംഗളങ്ങളും ആശംസിക്കുകയും ചെയ്യുന്നു. Thank you.
Thank you.
അതിശുദ്ധ ഭാവാതൻ പ്രിയതോഴൻ അവൻ പരിതാപമില്ലാതെ കഴിയും കാലം ഒരു ദിനം അവനുടെ പ്രിയതനയ പരലോകം പോകി ദുരപാതയ ഭാവാതൻ തിരുവചനം സഫലമായി
നാശത്തിൻ രൂപമായി തീർത്ഥം മാറി. Thank you.
Thank you.
ആത്മാവിലെ
മകരമുണർന്നു നാടുമുണർന്നു മലമോടു സ്മരണകൾ കൊണ്ടാടാൻ